നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കുടത്തിലെ ഭൂതത്തെ അങ്ങനെ കസ്റ്റംസ് തുറന്നുവിട്ടു. ഇപ്പോഴിതാ ആ ഭൂതത്തെ പിടിച്ചുകെട്ടാൻ രാഷ്ട്രീയ പാർട്ടികളും LDF നേതാക്കളുമൊക്കെ ചിറപൊട്ടി ഒഴുകുന്നു. കസ്റ്റംസ് പ്രിവെന്റീവ് കമ്മീഷണർ വീണ്ടും കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെ ഈ മാസം 12-ാം തീയതി കസ്റ്റംസ് ചോദ്യം ചെയ്യുന്നതോടെ ഡോളർ കടത്തു കേസ് കൂടുതൽ മാനങ്ങളിലേക്ക് കടക്കുന്നു. ഡോളർ കടത്തു കേസിൽ നിർണായക വിവരങ്ങൾ കോടതിയെ ധരിപ്പിച്ചുകൊണ്ടാണ് കസ്റ്റംസിന്റെ ഈ നാടകീയ നീക്കം. ഒപ്പം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇപ്പോൾ കസ്റ്റംസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കസ്റ്റംസും ഒപ്പത്തിനൊപ്പം നിന്ന് കേരള സർക്കാരിനെ അടിമുടി വിറപ്പിക്കുക തന്നെയാണ് ലക്ഷ്യം. സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെ ഈ മാസം 12-ാം തീയതി ചോദ്യം ചെയ്യുമ്പോൾ മറ്റു ചില നാടകീയ രംഗങ്ങൾക്കും സാക്ഷ്യം വഹിക്കും. സ്വപ്ന സുരേഷിന്റെ മൊഴിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം മുൻ കോൺസുലർ ജനറൽ ജമാൽ അൽസാബിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ആ ഇഴയടുപ്പമാണ്. അവിഹിതമായ ഡോളർ കടത്തിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് പങ്കുണ്ടെന്നാണ് സ്വപ്ന സുരേഷിന്റെ മൊഴി. ഇതേ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെ ചോദ്യം ചെയ്യുന്നത്. സ്പീക്കറുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായാലുടൻ മുഖ്യമന്ത്രിയിലേക്ക് തിരിയും എന്നാണ് കസ്റ്റംസിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. ഇത് പൂർണ്ണമായും കേരള രാഷ്ട്രീയത്തെ പിടിച്ചുപുലുക്കും. UAE കോൺസുലേറ്റിലെ ചില മുൻ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനായി കസ്റ്റംസ് വിളിപ്പിച്ചിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മൊഴി നൽകിയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. ഡോളർ കടത്തു കേസിലെ എന്തെങ്കിലും തെളിവുകൾക്ക് മുന്നിൽ സ്പീക്കർ പതറുമ്പോഴും അവയെല്ലാം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് തന്നെയാണ്. 3 മന്ത്രിമാരെ കൂടി ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ചില റിപ്പോർട്ടുകൾ. മുൻ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി കോടിയേരിയെ ചോദ്യം ചെയ്യാനായി കസ്റ്റംസ് വിളിപ്പിക്കുന്നു. വിനോദിനി കോടിയേരി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ യൂണിടാക് MD സന്തോഷ് ഈപ്പൻ നൽകിയ ഫോണുകളിലൊന്നാണ്. അതിലെ ഏറ്റവും നിർണായക വിവരം മറ്റൊന്ന്. UAE കോൺസുലേറ്റ് ജനറലിന് സന്തോഷ് ഈപ്പൻ നൽകിയ ഫോൺ തന്നെയാണ് വിനോദിനി ബാലകൃഷ്ണന്റെ കയ്യിലെത്തിയത്. ഈ ഫോൺ എങ്ങനെയാണ് വിനോദിനിയുടെ കയ്യിലെത്തുന്നത്? അങ്ങനെയാണെങ്കിൽ മുൻ പാർട്ടി സെക്രട്ടറിക്ക് ലൈഫ് മിഷൻ ഇടപാടിൽ പങ്കുണ്ട് എന്ന് എളുപ്പം തെളിയിക്കാൻ കസ്റ്റംസിന് കഴിയും. അവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകുന്നതും. ഇത്തരത്തിൽ ലൈഫ് മിഷൻ ഇടപാടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതോടെ CBI ഈ കേസിലേക്ക് ചാടി വീഴും. CBI അന്വേഷണം ചെന്നെത്തുന്നത് മുൻ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെയും ഉൾപ്പെടുത്തി തന്നെയാവും. അവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ അപകടകരമാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് ലൈഫ് മിഷൻ ഇടപാടിൽ എന്തെങ്കിലും പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ CBIക്ക് കഴിഞ്ഞാൽ എല്ലാം പിടിവിട്ടു പോകും. UAE കോൺസുൽ ജനറലും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അവിഹിത ഇടപാടുകൾ എന്തൊക്കെയായിരുന്നു? എന്തിനാണ് ഡോളർ കടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടത്? ഇക്കാര്യങ്ങൾ കൂടുതൽ വിശദാംശങ്ങളോടെ പുറത്താവുമ്പോൾ കുടുക്കിലാവുന്നത് കേരള സർക്കാർ തന്നെയാവും. നവംബറിൽ കസ്റ്റംസ് കസ്റ്റഡിയിലിരിക്കെ സ്വപ്നയും സരിത്തുമൊക്കെ നൽകിയ മൊഴികളെ അടിസ്ഥാനമാക്കിയായിരുന്നു അന്ന് അന്വേഷണം മുൻപോട്ട് നീങ്ങിയത്. ഒടുവിൽ സ്വപ്ന സുരേഷിന്റെ രഹസ്യമൊഴിയിൽ നിന്നാണ് എല്ലാം പുറത്തേക്ക് ഒഴുകുന്നതും. സാമ്പത്തിക കുറ്റവിചാരണ കോടതി നടത്തിയ ഒരു പരാമർശം, ആ വമ്പൻ സ്രാവുകളുടെ പേരുകൾ കണ്ട് കോടതി പോലും ഞെട്ടിയെന്ന ആ വെളിപ്പെടുത്തൽ, അവിടെ നിന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. അഷ്ടകുളങ്ങര ജയിലിൽ തനിക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ പറഞ്ഞതും സ്വപ്ന സുരേഷ് തന്നെയാണ്. അതിനെ സാധൂകരിക്കുന്ന നിരവധി തെളിവുകളാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ കസ്റ്റംസ് അക്കമിട്ട് നിരത്തുന്നതും. ഡോളർ കടത്തു കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉന്നതരുടെ പേരുകൾ പുറത്തു പറഞ്ഞാൽ തന്റെ ജീവൻ അപകടത്തിലാകും എന്ന് സ്വപ്ന സുരേഷ് പറയുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം തന്നെയാണ് ഹൈലൈറ്റോടെ സത്യവാങ്മൂലത്തിൽ കസ്റ്റംസ് ഉൾപ്പെടുത്തിയിരിക്കുന്നതും. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ വ്യക്തമാണ്. സംസ്ഥാന സർക്കാരിൽ സ്വാധീനമുള്ള ഉന്നതർ, സംസ്ഥാന സർക്കാർ നിയന്ത്രിക്കുന്ന ഉന്നതർ അവരിടപെട്ട അവിഹിത ഇടപാടുകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മൊഴിയും സാക്ഷിയുമായി നിൽക്കുന്ന സ്വപ്ന സുരേഷിൻ്റെ ജീവൻ പോലും അപകടത്തിലാവും. ഇത്രയേറെ അർത്ഥതലങ്ങളോടെയാണ് കസ്റ്റംസ് കോടതിക്ക് മുൻപാകെ സത്യവാങ്മൂലം സമർപ്പിച്ചത്. അവിടെ നിന്നാണ് ഇപ്പോൾ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ ചോദ്യം ചെയ്യലിലേക്കും പിന്നീട് മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്നതിലേക്കും എത്തുന്നത്. ഡോളർ കടത്തു കേസ് ഒരാരോപണമായി ഉന്നയിക്കുക മാത്രമല്ല, ഈ കടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉന്നതരെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ സുഹൃത്ത് നാസറിന്റെയും ലഫീർ മുഹമ്മദിന്റെയും ഒക്കെ പേരുകൾ ആദ്യം മുതൽ പറഞ്ഞു കേട്ടിരുന്നു.
പിന്നീട് കസ്റ്റംസ് അവരെ ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ കസ്റ്റംസ് കോടതിയിൽ നൽകിയിരിക്കുന്ന ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇവരുടെ ഉടമസ്ഥതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ കള്ളപ്പണം നിക്ഷേപിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് അനധികൃതമായി യു എയിലേക്ക് കടത്തിയ ഈ ഡോളർ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചതിന് പിന്നിൽ സ്പീക്കർ മാത്രമല്ല എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും കേരളത്തെ കൂടുതൽ പരിഭ്രാന്തിയിലാക്കുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പിടികൂടിയത് കസ്റ്റംസ് ആയിരുന്നുവെങ്കിലും പിന്നീട് കടന്നുവന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒത്തൊരുമിച്ചായിരുന്നു. NIAയും ED യും ആദായവകുപ്പും പിന്നീട് CBIയും ഒക്കെ പാഞ്ഞെത്തുന്ന കാഴ്ച. ഇതിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിശക്തമായ അന്വേഷണങ്ങളുമായി മുൻപോട്ട് നീങ്ങി. ഒരുവേള CBI തലസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൽ നിന്ന് വിലപ്പെട്ട പല തെളിവുകളും ശേഖരിക്കാനായി പാഞ്ഞെടുക്കുന്നതും നമ്മൾ കണ്ടു. CBIക്ക് ഒരു കാരണവശാലും ഫയലുകളൊന്നും കൈമാറില്ല എന്ന മുഖ്യമന്ത്രിയുടെ ഉറച്ച തീരുമാനം, അതിൽ നിന്ന് വിവാദങ്ങൾ ആളിക്കത്തുകയായിരുന്നു. സ്വർണ്ണക്കടത്തിൽ നിന്ന് ഡോളർ കള്ളക്കടത്തിലേക്കും അവിടെ നിന്ന് നിരവധി ഇടപാടുകളിലേക്കും നീങ്ങുന്ന ഒരു സൂപ്പർ ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്നു ഈ കേസ് അന്വേഷണം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി പിണറായി വിജയൻ മുന്നിൽ നിന്ന് നയിക്കുമോ എന്ന് കേരളം ഉറ്റുനോക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിക്കാനിരിക്കെയാണ് കസ്റ്റംസിൻ്റെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും നാടകീയ നീക്കം. ഇതിൽ എത്ര രാഷ്ട്രീയം ആരോപിച്ചാലും തെളിവുകളോടെയാണ് ഈ അന്വേഷണ ഏജൻസികൾ കുതിക്കുന്നത്. അതുതന്നെയാണ് LDFനെ കൂടുതൽ പരിഭ്രാന്തിയിലാക്കുന്നതും. ഒരു മുഴം മുന്നേ എറിയുക, അതുതന്നെയാണ് LDF ലക്ഷ്യമിടുന്നത്. ഇന്ന് കേരളത്തിലെ കസ്റ്റംസ് ഓഫീസുകളിലേക്ക് LDF നടത്തുന്ന മാർച്ചും ചിലതൊക്കെ കണ്ടുകൊണ്ട് തന്നെ. ഈ അന്വേഷണത്തെ രാഷ്ട്രീയമായി നേരിടുക, കേരളത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വിളച്ചിൽ നടക്കില്ല എന്ന സന്ദേശം പൂർണ്ണമായി അവരെ ബോധ്യപ്പെടുത്തുക. ഇത് എത്ര കണ്ട് വിജയിക്കും എന്നിപ്പോഴും ഉറപ്പില്ല. ഇന്ന് കസ്റ്റംസ് ഓഫീസുകളിലേക്കുള്ള LDF മാർച്ച് ഇന്നലെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് വിനോദിനി ബാലകൃഷ്ണനെതിരെയുള്ള തെളിവുകളൊന്നൊന്നായി കസ്റ്റംസ് പുറത്തുവിട്ടതും. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, കസ്റ്റംസ് രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ പിണറായി വിജയൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിൽ പാർട്ടി അനാഥമാകുന്ന ഒരവസ്ഥയിലെത്തും. മുൻ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആകെ കേസും ബുക്കാറുമായി കൂട്ടിൽ കയറിയിരിക്കുന്നു. അതിനിടയിൽ മുന്നിൽ നിന്ന് കരുത്തോടെ നയിക്കാനെത്തിയ പിണറായി വിജയനെ നേർക്കാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഈ കടുപ്പെട്ട് തുടങ്ങിയിരിക്കുന്നത്. CPM ഉന്നതർക്ക് ദില്ലിയിലുള്ള പോളിറ്റ് ബ്യൂറോ ബന്ധങ്ങൾ തന്നെയാണ് ഇനിയുള്ള ഏക ആശ്രയം. എത്രമാത്രം ദില്ലി ലോബിയിൽ നിന്ന് സഹായമുണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. എങ്കിലും മുൻപൊക്കെ പറഞ്ഞു കേട്ടിരുന്ന ചില ഉന്നതരുടെ പേരുകളുണ്ട്, ദില്ലിയിൽ വിലസുന്ന വമ്പൻ തോക്കുകൾ. അവർ ഇടപെട്ട് ഈ കേസന്വേഷണം താൽക്കാലികമായെങ്കിലും മരവിപ്പിക്കുമോ? അത്തരത്തിൽ എന്തെങ്കിലും നീക്കം നടത്തിയില്ലെങ്കിൽ സർക്കാർ ആകെ പരിതാപകരമായ അവസ്ഥയിലെത്തും. CBIയുടെ കാര്യത്തിലൊക്കെ ചില നീക്കുപോക്കുകൾ നടത്താമെങ്കിലും ഇവിടെ കസ്റ്റംസിൻ്റെ കാര്യത്തിൽ അതത്ര എളുപ്പമല്ല എന്നു തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കസ്റ്റംസിൻ്റെ പ്രിവൻറ്റീവ് കമ്മീഷണർ രണ്ടും കൽപ്പിച്ചാണ്. അദ്ദേഹത്തെ ചുണ്ടി പിടിപ്പിച്ച് ഈ ഒരു അന്വേഷണത്തിലേക്ക് വിട്ടതുതന്നെ എന്തൊക്കെയോ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ. സ്വർണം ഡോളർ ഇടപാടുകളിൽ കേരളത്തിൽ അന്വേഷണം ശക്തിപ്പെടുത്തണമെന്നും ഈ കേസന്വേഷണത്തിൽ വിട്ടുവീഴ്ച പാടില്ലെന്നും കേരള BJP ഘടകം കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരം നാടകീയ നീക്കങ്ങൾ. മുൻകൂട്ടി തയ്യാറാക്കി പഴുതുകൾ അടച്ച നീക്കമാണ് ഇപ്പോൾ കസ്റ്റംസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കേരള സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാവുക സ്വാഭാവികം. തെളിവുകളൊന്നൊന്നായി പുറത്തുവിട്ടുകൊണ്ട് സർക്കാരിനെ പൂർണ്ണമായും പ്രതിരോധത്തിലാഴ്ത്തുക, ഒപ്പം കടുത്ത ആക്രമണവും അഴിച്ചുവിടുക. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കം ഏറെ നാടകീയം തന്നെ. സ്വപ്ന സുരേഷ് പുറത്തുവിട്ട ആ ഭൂതം ഡോളർ കള്ളക്കടത്ത് കേസ് ഭരണഘടനാ തലവനായിരുന്ന സ്പീക്കറെ മാത്രം വെട്ടിലാക്കാനല്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ലക്ഷ്യമിട്ടതെന്ന് വ്യക്തം. ഒടുവിൽ എത്തി നിൽക്കുന്നതും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ തന്നെ. ഇത്തരമൊരു നീക്കം മുൻകൂട്ടി കണ്ടിരുന്നു പിണറായി വിജയൻ എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് കിഫ്ബിക്കെതിരായ ED അന്വേഷണത്തിനെതിരെ അതിശക്തമായ നീക്കം സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിൽ LDF നടത്തിയതും. കിഫ്ബി പോലെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അനാവശ്യമായി കേരളത്തെ പീഡിപ്പിക്കുന്നു എന്ന് പൊതുജനങ്ങളിൽ അവബോധം വളർത്തുക, ഒപ്പം പിന്നീട് വരുന്ന ഡോളർ കള്ളക്കടത്ത് കേസിനെ ഫലപ്രദമായി അങ്ങ് പ്രതിരോധിക്കുക. രണ്ടും കൽപ്പിച്ചുള്ള നീക്കവും പ്രതിരോധം നടപടികളുമാണ് CPMൻ്റെത്. UAE കോൺസുൽ ജനറലിൻ്റെ സഹായത്തോടെ മുഖ്യമന്ത്രി ഡോളർ കടത്തിയെന്ന ഗുരുതര ആരോപണമാണ് ഇപ്പോൾ കസ്റ്റംസ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരമൊരാരോപണം ഉന്നയിച്ചിട്ട് കസ്റ്റംസിനി വെറുതെ ഇരിക്കുക അത്ര എളുപ്പമല്ല. തെരഞ്ഞെടുപ്പിന് ഇനി 30 ദിവസം മാത്രം മുൻപിൽ. അതിനു മുൻപായി പിണറായി വിജയനെ ചോദ്യം ചെയ്യുമോ? എന്തായാലും കേരളം കാത്തിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.